ഹായ് ഫ്രണ്ട്സ്, ഇതാ ഇന്നിവിടെ അടിപൊളി കിടിലൻ രുചിയുള്ള നമ്മളെ ചിക്കൻ റോസ്റ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എന്താ പറയുക, ചിക്കൻ റോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നല്ലപോലെ ഫ്രൈ ചെയ്ത് മസാലയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും കിച്ചൺ ടു സ്റ്റഡിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം നമ്മൾ ചിക്കൻ ഒന്ന് മസാല ഇട്ട് വയ്ക്കാനുണ്ട്. അപ്പോൾ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബൗളിലേക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. മസാല എന്ന് പറയുമ്പോൾ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ്. ഒരു 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. 1/2 സ്പൂൺ ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ചേർക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊടികൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതൊരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 3 സവാള വേണം, 3 തക്കാളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ കൂടി വേണം. അത് നമ്മൾ പാകം ചെയ്യുമ്പോൾ കാണിക്കാം. ഇതിപ്പോൾ നമ്മൾ മസാല ഇതുണ്ട്, ഇത് ഈ ഒരു പരിവാണ്. അപ്പോൾ ഒരല്പം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മസാല എല്ലായിടത്തേക്കും പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ചിക്കനിൽ നല്ലപോലെ മസാല ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഫ്രിഡ്ജിലേക്ക് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ സവാളയും തക്കാളിയും ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ചിക്കൻ മസാല തിരുമ്മി വെച്ചിട്ട് അരമണിക്കൂറോളം ആവും. ഇപ്പം ഞാനതാ നമ്മുടെ സവാള എടുത്ത് വെച്ചിരിക്കുന്ന 2 സവാള ഇതുപോലെയും 1 സവാള കനം കുറച്ച് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 3 ചെറിയ തക്കാളി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട് റൗണ്ടായിട്ട്. പിന്നെ കുറച്ച് മല്ലിയില വേണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഇതിലൊരു 4 പച്ചമുളകും കൂടെ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു അരമുറി എന്താ പറയുക, ചെറുനാരങ്ങയുടെ നീരാണ് അരമുറി. ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന പൊടികൾ അപ്പോൾ പറയാം. ഇനി നമുക്ക് സ്റ്റവിലേക്ക് പോകാം. നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ചധികം ഒഴിക്കാം. ഇത് ചൂടാകുമ്പോൾ നമ്മൾ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചൂടാവുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇത് കനം കുറച്ച് അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മളെ സവാള ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരല്പം കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കിത് കോരി എടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് മതിയാവും. നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ സവാള ഫ്രൈ ചെയ്ത ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കാം. ഇത് അതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് കൂടെ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഫ്രൈ ആയിട്ട് എടുക്കാം. ഓക്കെ, അതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് നമ്മൾ ഭയങ്കര മുറുകി ഡ്രൈ ആയിട്ടുള്ള ഫ്രൈ ചെയ്തെടുക്കരുത്. നല്ല സ്മൂത്തായിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. എങ്കിലും നമ്മൾ കറിയിലേക്ക് ഇടുമ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള കഷ്ണമായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കണ്ടല്ലോ, ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അതിൻ്റെ വെള്ളം വറ്റി ഒന്ന് ഫ്രൈ ആകുമ്പോഴേക്കും നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ബ്രൗൺ കളർ വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ സവാള പകുതിയോളം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പൊടികളൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിലായതുകൊണ്ടാണ് ഇങ്ങനെ കളറ്. അപ്പോൾ ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ഒന്ന് വഴന്ന് വന്നാൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ തക്കാളി ഇതേ വഴന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സവാളയൊക്കെ ആയി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഒരൽപ്പം കുറച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂണും കൂടി ഇട്ട് കൊടുക്കണ്ട. നമുക്ക് 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. ചിലവർക്ക് കൂടുതൽ എരിവ് വേണമായിരിക്കും, ചിലവർക്ക് അത്ര വേണ്ട. അപ്പോൾ അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കണം. ചിക്കൻ മസാല, ഈസ്റ്റേൺ ചിക്കൻ മസാലയാണ്. അതും കൂടെ ഇട്ടങ്ങ് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരമുറി നാരങ്ങ നീരെടുത്ത് വെച്ചല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതൊന്ന് ഗ്രേവി ആയി കിട്ടണം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മൾ തിളപ്പിച്ച് ചൂടാറി ഇരിക്കുന്ന വെള്ളമാണ്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് ഈ ഗ്രേവിയും നമ്മുടെ ചിക്കൻ കഷ്ണവും കൂടി ഒന്ന് തിളച്ച് നമ്മുടെ ഗ്രേവി ചിക്കനിലൊക്കെ പിടിക്കണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. തിളച്ച് വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഒന്നുകൂടിയിലേക്ക് നമുക്ക് 1/2 സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ചാറൊന്നും കൂടി വറ്റിയതിന് ശേഷം നമുക്ക് മല്ലിയിലയും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്താൽ പിന്നെ നമ്മുടെ ജോലി കഴിഞ്ഞു. അപ്പോൾ ഒന്നും കൂടി നമ്മൾ ചാറ് തിക്കായിക്കോട്ടെ. അപ്പോൾ നമ്മുടെ ചാറൊക്കെ വറ്റി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില, അതുപോലെ എടുത്തു വെച്ചിരിക്കുന്ന സവാള വെച്ചത് ചേർത്ത് കൊടുത്തു. ഉപ്പ്, എരിവ്, മസാല എല്ലാം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റിയായ ഒരു ചിക്കൻ റോസ്റ്റാണ്. ഇതുപോലെയല്ല തയ്യാറാക്കുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ കമൻറ്റൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതൊന്ന് ചൂടായി ആറിയിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ആക്കണം. ഓക്കെ. ഇപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ റോസ്റ്റ്, കിടിലൻ രുചിയുള്ള ചിക്കൻ റോസ്റ്റ് തയ്യാറായി. കണ്ടല്ലോ നമ്മൾ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ലാസ്റ്റത്തെ ഡെക്കറേഷനോട് കഴിഞ്ഞ നല്ല രുചിയുള്ള ഒരു ചിക്കൻ റോസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. താങ്ക് യു.